നായർ സമുദായത്തിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തൽക്കാലം റിസർവ് ബെഞ്ചിൽ ഇരിക്കൂ എന്ന് ചെന്നിത്തലയോട് പറയുന്നു. ഇതാണ് വ്യാഖ്യാനം. ഇത് രാഷ്ട്രീയമില്ലാത്ത വ്യാഖ്യാനമാണ്. യഥാർത്ഥത്തിൽ കെ സി വേണുഗോപാലിൻ്റെ നീക്കം ഇതിൽ പ്രധാനമായിരുന്നില്ലേ? ഇതിപ്പോൾ നടാടെയല്ല ഇത്തരമൊരു നീക്കം. സതീശനെ കൊണ്ടുവരുന്നു എന്ന് വെച്ചാൽ ഐ ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നുകൊണ്ട് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് രമേശ് ചെന്നിത്തല മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇനി അടുത്തത് എന്താണ്? ഇനി അടുത്തത് രമേശ് ചെന്നിത്തലയും സതീശനുമൊക്കെ ഐ ഗ്രൂപ്പിൻ്റെ മുഖമായിക്കൂടാ. ആദ്യം ഐ ഗ്രൂപ്പിൻ്റെ മുഖമെന്ന നിലയിൽ നിന്ന് രമേശ് ചെന്നിത്തല മാറ്റുന്നു, സതീശനാകുന്നു. ഇനി അതും മാറേണ്ടതുണ്ട്. അതിന് ഒരുപക്ഷേ ഈ പറയുന്ന നീക്കങ്ങൾ നടത്തുന്നതിന് തരൂരിനെ കൊണ്ടുവരിക, തരൂരിനെ കൊണ്ടുവരിക വഴി എ ഗ്രൂപ്പിൻ്റെ ഒരു നേതൃപദവിയിലേക്ക് തരൂര് വരട്ടെ, ഐ ഗ്രൂപ്പിൻ്റെ നേതൃപദവിയിലേക്ക് താൻ തന്നെ വരട്ടെ. ഈ രൂപത്തിലുള്ള കേരള കേന്ദ്രിതമായൊരു ക്രമീകരണം താങ്കൾ ഈ സ്ഥിരം ക്ഷണിതാവ് എന്ന ചെന്നിത്തലയ്ക്ക് കൊടുത്തിരിക്കുന്ന പദവിക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്നതായി കാണുന്നുണ്ടോ? ഭാഗികമായിട്ട് കാണുന്നുണ്ട്. അതായത് രമേശ് ചെന്നിത്തല ആദ്യമായിട്ടല്ല സ്ഥിരം ക്ഷണിതാവുന്നത്. എനിക്ക് തോന്നുന്നു 2001 അദ്ദേഹം ഈ പദവി വഹിച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാനത്തിന്റെ ചുമതല അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആനന്ദ് കൊച്ചുകൂടി പറഞ്ഞ ഒരു അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പുണ്ട്. ശശി തരൂരിനെ പിന്തള്ളിയിരുന്നുവെങ്കിൽ തരൂർ കോൺഗ്രസ് വിട്ടാനെ, തരൂരിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ മുന്നേറ്റം പിന്നെ കോൺഗ്രസിന് സമാന്തരമായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യത്തിൽ എങ്ങനെ അങ്ങനെ പറയാൻ കഴിയും? ഇപ്പൊ ആനന്ദ് ശർമ്മ പോയാൽ, വീരപ്പ മൊയ്ലി പോയാൽ, മനീഷ് തിവാരി പോയാൽ, ശശി തരൂർ പോയാൽ ആകെ കോൺഗ്രസ് അങ്ങ് അങ്കലാപ്പിലായി പോകും. എന്നാ പിന്നെ പോകാൻ നിൽക്കുന്നവരെ എല്ലാം ചേർത്തങ്ങ് നിർത്താം. അങ്ങനെയാണോ? അങ്ങനെയായിരുന്നോ? അതോ ഈ പറയുന്ന നായരോ? ഏതാണ് വിഷയം? കേരളത്തിൽ നായർ, പഞ്ചാബിൽ ഹിന്ദു മുഖം, മനീഷ് തിവാരിയെ നിലനിർത്താൻ, ഇങ്ങനെയാണോ കാര്യങ്ങൾ കാണുന്നത്? അല്ലല്ല, കേരളത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല. കേരളത്തിനെ കുറിച്ച് എനിക്ക് പറയാൻ വ്യക്തമായ മറുപടി ഉണ്ട്. അതിന് മുമ്പുള്ള കാര്യങ്ങൾ പറയാം. ആനന്ദ് ശർമ്മ ഉൾപ്പെടെയുള്ളവരെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അത് ആദ്യം മനസ്സിലാക്കി ഇവരെല്ലാം G20 എന്ന് പറയുന്ന ഒരു മുന്നേറ്റത്തിന്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ഒരു വിമത ശബ്ദം. ആനന്ദ് ശർമ്മയെ മുകുൾ വാസ്നിക്കിനെ നിലനിർത്തിയിരിക്കുന്നു. അവർ G23 എന്ന് വെച്ചാൽ അവർ പോയാൽ അങ്ങ് അടപടലെ കോൺഗ്രസ് അങ്ങ് തകർന്നു പോകുമെന്ന് കരുതിയിട്ടോ? G23 ഭാഗമായിരുന്നു ശശി തരൂർ. അപ്പൊ ശശി തരൂരിനെ മാറ്റി നിർത്തിയാൽ ഉടനെ അടപടലെ കോൺഗ്രസിൽ നിന്ന് എല്ലാവരും അങ്ങനെ പോകും? അങ്ങനെ എങ്ങനെ കരുതാൻ കഴിയും? നേരത്തെ പോയില്ലേ ഈ പറയുന്ന എത്രയോ പേർ അല്ലേ? ഈ G23 നിന്ന് പലരും അവിടെ നിന്ന് പോയില്ലേ പടികടന്ന്? അപ്പൊ കോൺഗ്രസ് അടിപടലെ തകർന്നോ? കർണാടകം അതിനുശേഷം നാം കണ്ടതല്ലേ? ഗുലാം നബി ആസാദ് കേരളത്തിന് ചുമതലയുള്ള ആളായിരുന്നില്ലേ? അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു നേതാവ് അടക്കം പോയിട്ടുള്ളതല്ലേ? എന്നിട്ട് എന്ത് പറ്റി? അല്ല, മുഴുവൻ നേതാക്കളും പോയി അസ്ഥിവചനമായ ഒരു കോൺഗ്രസിന് ഇന്ത്യയിൽ എന്തെല്ലാം എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു വേണു വിചാരിക്കുന്നുണ്ടോ? കോൺഗ്രസിന്റെ തകർച്ചയുടെ ഏറ്റവും വലിയ അല്ല അങ്ങയുടെ യുക്തി ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഘടകം എന്ന് പറയുന്ന കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് തരൂരിനെ തഴഞ്ഞാൽ തരൂര് കോൺഗ്രസ് വിട്ടു പോകുമായിരുന്നു എന്നാണ്. അതാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ തരൂര് പോകും, വീരപ്പ മൊയ്ലി പോകും, അതുപോലെ തന്നെ ഈ പറയുന്ന ആനന്ദ് ശർമ്മ പോകും, മുകുൾ വാസ്നിക്ക് പോകും, സച്ചിൻ പൈലറ്റ് പോകും, ഇങ്ങനെ കരുതിയാണോ ഈ പറയുന്ന പരമാധികാര സഭയുടെ പുനഃസംഘടന ഖാർഗെ നടത്തിയത്? ഞാനൊരു ഒരു ഒരു ചരിത്ര സംഭവം പറയാം. അധികം വൈകാത്ത ഒരു സംഭവമാണ്. അതായത് നിങ്ങളുടെ ഡൽഹി പ്രതിനിധി ആർ രാധാകൃഷ്ണൻ AICC സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് റിസൾട്ട് വരുന്നതിന് ഇൻ ബിറ്റ്വീൻ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു. പിന്നെ അങ്ങേക്ക് പിന്നെ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് തഴയോ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് അത് അങ്ങേ എടുക്കാനുള്ള സാധ്യതയുണ്ടോ, അങ്ങേ കോൺഗ്രസിൽ നിന്ന് പുറത്തു കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. അതെന്താ പറഞ്ഞറിയോ? അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാന്ന് പറഞ്ഞു. അതിൽ നിന്ന് എന്താ അർത്ഥമാക്കേണ്ടത്? ആർ രാധാകൃഷ്ണന്റെ ഒരു ഇന്റർവ്യൂവിൽ അത് പറഞ്ഞു. അന്നത് വലിയ വാർത്തയായിരുന്നു. പക്ഷെ ഞാൻ ഉറച്ചു നിൽക്കുന്നു രമേശ് ചെന്നിത്തല പേടിച്ചിട്ട് തന്നെയാ, ക്ഷമിക്കണം, ശശി തരൂരിനെ ഭയന്നിട്ട് തന്നെയാണ് ഇതിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കോൺഗ്രസിന് വലിയാൻ പറ്റത്തില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം കൂടെ പ്ലീസ്. ശ്രീമാർ സാറിലേക്ക് പോകുന്നതിന് മുമ്പ് കേരളത്തെ കുറിച്ച് ഒരു വാക്ക് ഇതിനകത്ത് പറയണം. കേരളത്തിൽ രമേശ് ചെന്നിത്തല തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ പിന്നെ കെ സി വേണുഗോപാൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തങ്ങളുടെ അടുക്കളക്കാരും ഒരു അടുക്കളക്കാരനായിട്ട് അദ്ദേഹത്തിന് ചിത്രീകരിക്കാൻ ഭാഗ്യം പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനെ തഴഞ്ഞ് താരതമ്യേന ജൂണിലായി VD സദസ്സിനെ പ്രതിഷ്ഠിച്ച ആ കാലം മുതൽ തനിക്ക് പിന്നെ രമേശ് ചെന്നിത്തല ഒരു ഭീഷണി ആകാതിരിക്കാൻ, അത് സംസ്ഥാനത്തേക്ക് കടന്നു വന്നാലും കേന്ദ്രത്തിലാണെങ്കിൽ പോലും തനിക്കെതിരെ തനിക്കൊരു ഭീഷണി ആകാതിരിക്കാൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞ നായർ ഇക്വേഷൻ ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. കെ സി വേണുഗോപാലിന്റെ പിന്നാമ്പുറത്തുള്ള ഒന്നാം തരം ഒരു പ്ലേ ആണ് ഈ പിന്നെ രമേശ് ചെന്നിത്തല ഒന്നും ഇല്ലാതാക്കിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തല പൊട്ടിത്തെറിക്കാതിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രമാണ്.